ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ മിനിയേച്ചർ കിച്ചൺ വീഡിയോ ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ കസിൻസും പിന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെയാണ് കളിക്കുന്നത്. അപ്പോൾ ഒരു അടുപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്നുണ്ടാക്കിയതാണ്. ഒരു കുഞ്ഞി അടുപ്പാണ്. പിന്നെ അതിൻ്റെ മേലോട്ട് കുറച്ച് പയറൊക്കെ ഇട്ട് കൊടുക്കുന്നത്. ഞങ്ങൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് പയറുപ്പേരിയാണ്. ഞാൻ വീഡിയോ എടുക്കുന്ന കാരണം എൻ്റെ കസിനാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പം നമ്മളിത് ഇളക്കിയൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെ നല്ല കത്തുന്നുണ്ട് കേട്ടോ ഗൈസ്. നിങ്ങൾക്ക് കണ്ടപ്പോഴേ മനസ്സിലായിട്ടുണ്ടോ. ഞങ്ങളത് അടച്ചു വെച്ചിട്ടോ. പിന്നെ ഗൈസ് അപ്പോഴത്തേക്കും അവിടെ തീ അണഞ്ഞു പോയി. അപ്പോൾ ഞങ്ങൾ അത് മാറ്റി വെച്ച് നല്ല റെഡിയായി വരുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് തീ അണഞ്ഞു പോയത്. അങ്ങനെ എൻ്റെ പണിയാണ് കേട്ടോ ഗൈസ് ഇത്. ഞാനാണ് ഇവിടെ മെഴുകുതിരി കത്തിക്കുന്ന ആൾ. വേറെ ആരെ കൊണ്ടും ഇത് കത്തിക്കാൻ കഴിയില്ല. ഒരുപാട് ഇങ്ങനെ ആക്കി വേണം നമുക്കിത് ചെയ്യാൻ. എങ്ങനെയൊക്കെ ഞാൻ ഒരുവിധം ഇത് കത്തിച്ചെടുക്കുന്നുണ്ട്. കൈമലൊക്കെ നിറച്ച് പൊള്ളലാട്ടോ, നല്ല പൊള്ളലേക്കുന്നുണ്ട്. പക്ഷെ എനിക്കൊരു പ്രശ്നമില്ല, കാരണം ഞാൻ വലുതല്ലേ. അങ്ങനെ അത് വെച്ച് പിന്നെ ഞങ്ങൾ വിചാരിച്ച് കണ്ടോ അത് വേണ്ടാന്ന്. അപ്പോൾ ഞങ്ങൾ അവിടെ സ്ഥലം മാറ്റി. പിന്നെ ഞങ്ങൾ ക്ലേ വെച്ചുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ക്ലേ അവിടെ വെച്ച് വേറെ ചെറുതായിട്ട് സ്ഥലം മാറ്റി. അപ്പോൾ ഇവിടെ ഒരാൾ പേപ്പർ വെച്ചിട്ട് നല്ല അടിപൊളി പൊടിയേരി കഞ്ഞി ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ ഇതാണ് ഞങ്ങളെ ഫ്രണ്ട്. അങ്ങനെ പയറുപ്പേരി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് മീൻസ് തീപ്പണയും അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ തീ നിൽക്കുന്നത്. അണഞ്ഞില്ല എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. കണ്ടില്ലേ, അണഞ്ഞു തീപ്പണയും അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ തീ നിൽക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അണഞ്ഞു ഗൈസ്. അങ്ങനെ പയറുപ്പേരി ഒരു സ്പേസിലോട്ട് മാറ്റി വെച്ച് ഞങ്ങൾ ചോറുണ്ടാക്കാൻ തുടങ്ങി. ഞങ്ങളിതാ ചോറൊക്കെ നന്നായി വെന്ത് വരുന്നുണ്ട്, നല്ല തിളക്കുന്നുണ്ട് കേട്ടോ ഗൈസ് ഇപ്പോൾ. അപ്പോൾ കണ്ട ചോറൊക്കെ ഞങ്ങൾ ആദ്യമായിട്ടാണ് വെച്ചിട്ടുള്ളത്. അതാകുമ്പോൾ പിന്നെ കുഴപ്പമുണ്ടാവില്ല. പിന്നെ ഞങ്ങൾ പപ്പടം പൊരിക്കാനുള്ള ചട്ടിയും ഒക്കെ വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ. പിന്നെ ഞങ്ങൾ പപ്പടം ഇങ്ങനെയാണ് സ്ലൈസ് ചെയ്തിട്ടുള്ളത്. പിന്നെ കണ്ടില്ലേ, ഇതുപോലെ റെക്റ്റാങ്കിൾ ഷേപ്സ്, അങ്ങനെ ഒരുപാട് ഷേപ്സൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ പപ്പടം പൊരിക്കുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചു, 3 പപ്പടം കൊണ്ട്. കണ്ടില്ല, ഞങ്ങളെല്ലാവരും ചോറ് കഴിച്ചു, കുഞ്ഞ് ചോറ് കഴിച്ചു ഗൈസ്. അപ്പോൾ കഴിഞ്ഞു. ബായ്.